ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിവ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചർ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്ക് ആയിട്ടാണ്. ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ ഇത് വളരെയധികം നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾക്ക് നന്നായി വിശ്വസിക്കാം, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. ഏത് ഏജ് ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാം, കാരണം ഇത് ഒരു ആയുർവേദിക് റെസിപ്പി എന്നൊക്കെ പറയാം. അത്രയും ജെന്യുൻ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഒരുപാട് സ്കിൻ പ്രോബ്ലംസിന് ഈ ഒരു ഫേസ് പാക്ക് വലിയ ഒരു സൊല്യൂഷനായിരിക്കും. നമ്മൾ ചെമ്പരത്തിപ്പൂ എടുക്കേണ്ടത് 5 ഇതളുള്ള ചെമ്പരത്തി ഇല്ലേ, 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിയാണ് ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടത്. പിന്നെ സാൻഡൽവുഡ് സ്റ്റിക്ക്. ഞാൻ സ്റ്റിക്കെന്ന് പറയാൻ കാരണം പൗഡറിൽ എത്രമാത്രം ജെനുവിനിറ്റി ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പ്യുവർ സാൻഡൽവുഡ് തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. അപ്പം ഈ സ്റ്റിക്കാണെങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ കുഴപ്പമൊന്നുമില്ല. അത് ഈ അങ്ങാടിക്കടയിലോ ആയുർവേദിക് ഷോപ്പിലൊക്കെ കിട്ടും. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ അത് വാങ്ങിച്ചാൽ തീരെയില്ല, ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതൊന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ തൈരാണ് അടുത്തതായിട്ട് വേണ്ട വേറൊരു പ്രോഡക്റ്റ്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യണം. അതായത് ഈ ചെമ്പരത്തി പൂവ് ഒരു കല്ലിൽ വെച്ചിട്ട് ഈ സാൻഡൽവുഡ് സ്റ്റിക്കില്ലേ, ഇത് വെച്ച് നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുമ്പോൾ ഒരു ക്രീമി പേസ്റ്റ് പോലെ കിട്ടും. ഇത് നിങ്ങളെ ഫേസിൽ ഒരു മിനിറ്റ് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായി മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് മസാജ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളൊരു 1 മണിക്കൂർ മുഖത്ത് അങ്ങനെ തന്നെ വെക്കുക. അത് കഴിഞ്ഞ് പ്ലെയിൻ വാട്ടറിൽ പച്ചവെള്ളത്തിൽ കഴുകി കളയുക. കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സോപ്പോ ഫേസ് വാഷോ ഒന്നും വേണ്ട. നിങ്ങൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പുറത്തൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പയറുപൊടി കടലോ ഒന്നും യൂസ് ചെയ്യണ്ട, വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. ഇനി പുറത്തെങ്ങാനും പോകുന്നവരാണെങ്കിൽ കടലമാവ് ഉപയോഗിച്ച് കഴുകാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങളത് റെഗുലറായിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്താൽ, ഏത് ഫേസ് പാക്ക് ആണെങ്കിലും എന്താണെങ്കിലും റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. ഈ തൈരിൽ ഈ ടാനിങ് ഒക്കെ മാറ്റാനുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ടാൻ മാറ്റാനും റിങ്കിൾസ് മാറ്റാൻ, സ്കിന്നിന് ഒരു ഗ്ലോ തരാൻ, നല്ലൊരു ഷൈനിങ് എഫക്റ്റ് ആയിരിക്കും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ റെഗുലറായിട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. അത് നിങ്ങൾ കുറേ തവണ ഇട്ട് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര ഒരു ഷൈനിങ് ആയിരിക്കും, സ്കിന്നിൻ്റെ പ്രോബ്ലംസൊക്കെ മാറും. ഈ കുഴിയൊക്കെ ഉള്ളവരില്ലേ സ്കിന്നിൽ, അതൊക്കെ നന്നായിട്ട് മാറും. നിങ്ങൾ റെഗുലറായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, നിങ്ങൾ റെഗുലറായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല മാറ്റം നിങ്ങൾക്ക് തന്നെ നോട്ടീസ് ചെയ്യാൻ പറ്റും. ഇത് ഏത് ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം, കാരണം ഇത് അത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ചെമ്പരത്തിപ്പൂ, സാൻഡൽവുഡ് സ്റ്റിക്ക്, കേർഡ്, ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സജസ്റ്റ് ചെയ്യാം. എൻ്റെ ഈ ചാനൽ കൂടി അവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ ഇത് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങളുടെ സജഷൻസ് എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബൈ.